നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, ബേസിക് സ്റ്റഡി പ്രോഗ്രാമിൻ്റെ 5ാമത്തെ വീഡിയോ ആണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ ഷെഡ് ഉണ്ടാക്കുന്ന രീതി കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു. എങ്ങനെ ഷെഡ് ഉണ്ടാക്കണം, ഏത് തരത്തിലുള്ള ഷെഡ് ഉണ്ടാക്കണം തുടങ്ങിയ കാര്യങ്ങളെല്ലാം നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞതാണ്. ഷെഡ് ഉണ്ടാക്കി കഴിഞ്ഞാൽ വെറുതെ ഇടാൻ പറ്റുമോ? നമുക്ക് കോഴികളെ ഇറക്കണം അല്ലേ? കോഴികളെ ഇറക്കുവാൻ വേണ്ടിയിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ പ്രധാനമായിട്ടും ചിന്തിക്കണം. നമ്മൾ ബ്രില്യൻ്റായിട്ട് ഡിസിഷൻ എടുക്കേണ്ട ഒരു ഏരിയ ഏത് കോഴികളെ നമ്മൾ വളർത്തണം എന്നതിലാണ്. കോഴികൾ വളർത്താൻ ഒരുപാട് നമുക്ക് കിട്ടും. പല പേരുകളിൽ, പല തരത്തിൽ, പല വിധം, ഏതൊക്കെ രീതിയിലുണ്ടോ ഇത് ഇഷ്ടം പോലെ. കാണുന്നവരെല്ലാം ഹാച്ച് ചെയ്തിട്ട് പല പേരുകളിൽ ഇറക്കുകയാണ്. ഇതിൽ നമുക്കൊരു ബിസിനസ്സിന് ആപ്റ്റായിട്ടുള്ള ഓരോ സാധനവും ഏതൊരു ബിസിനസ് ചെയ്യുമ്പോഴും ആ ബിസിനസ്സിൽ ഈ റോ മെറ്റീരിയൽസാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. നമ്മുടെ ബിസിനസ്സിൽ റോ മെറ്റീരിയൽ കോഴികളാണ്. ഈ റോ മെറ്റീരിയൽ ക്വാളിറ്റി ഇല്ലാത്തതാണെങ്കിൽ ഒരു കാരണവശാലും ആ ബിസിനസ് മുമ്പോട്ട് പോവില്ല. അതിൽ നിന്ന് വരുന്ന പ്രോഡക്റ്റുകൾക്കും ക്വാളിറ്റി കുറഞ്ഞതായിരിക്കും. പ്രോഡക്റ്റും കുറഞ്ഞ് നമുക്ക് ഏതൊരു ബിസിനസ്സിൻ്റെയും റോ മെറ്റീരിയൽസ് എന്നതുപോലെ തന്നെ നമ്മുടെ ബിസിനസ്സിൽ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട റോ മെറ്റീരിയൽസ് എന്ന് പറയുന്നത് കോഴികളാണ്. ഈ കോഴികളിൽ നിന്നെത്തുന്ന പ്രോഡക്റ്റ് മുട്ടയോ അല്ലെങ്കിൽ ഇറച്ചിയുമായിരിക്കും. ഇത് രണ്ടും നമുക്ക് ക്ലിയറായിട്ട് നമുക്ക് പർച്ചേസ് ചെയ്യുമ്പോൾ ഏറ്റവും പ്രധാനമായ കുറേ കാര്യങ്ങൾ ചിന്തിച്ചില്ലെങ്കിൽ നമ്മുടെ കോഴികൾ ഇടുന്ന മുട്ടയും ഇറച്ചികളും ക്വാളിറ്റി ഇല്ലാത്തതോ അല്ലെങ്കിൽ അതനുസരിച്ച് മതിയായിട്ടുള്ളൊരു പ്രൊഡക്ഷൻ നമുക്ക് കിട്ടാതെ വരികയോ നമ്മൾ ലോസിലേക്ക് പോവുകയോ ചെയ്യും. അപ്പം നമ്മളുടെ കൺസെപ്റ്റ്, നമ്മുടെ രീതി എങ്ങനെയാണോ എന്ന് നമ്മൾ ആദ്യം മനസ്സിൽ വെച്ചിട്ട് അതനുസരിച്ചുള്ള കോഴികളെ അന്വേഷിക്കുകയും അത് ഏത് പ്രായത്തിലുള്ള കോഴികളെ നമ്മൾ വളർത്തണം എന്ന് ചിന്തിക്കുകയും നമ്മൾ നോക്കിയിട്ട് അതനുസരിച്ച് നമ്മൾ മുമ്പോട്ട് പോവുകയും ചെയ്യണം. മുട്ടക്കോഴികളെ വളർത്തുന്ന ആളുകൾക്കും ഇറച്ചിക്കോഴികളെ വളർത്തുന്ന ആളുകൾക്കും എഗ്ഗർ നഴ്സറി നടത്തുന്ന ആളുകൾക്കും ഒക്കെ ബാധകമാണ്. കാരണം ഇത് മുൻകൂട്ടി നമുക്ക് പ്രവചിക്കാൻ കഴിയാത്ത തരത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉള്ള ഒരു ഏരിയയാണ്. നമുക്ക് കോഴികളുടെ ഹെൽത്ത് വളരെയധികം പ്രശ്നമാണ്. അതുപോലെ തന്നെ തീറ്റച്ചെലവ് വളരെയധികം പ്രശ്നമാണ്. അതിൻ്റെ മാർക്കറ്റിംഗ് ഒക്കെ നമുക്ക് വളരെയധികം പ്രശ്നമാണ്. അപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ ഇപ്പോൾ എഗ്ഗർ നഴ്സറിക്കാരാണെങ്കിൽ ഏറ്റവും കൂടുതൽ മൂവ്മെൻ്റ് ഉള്ള, ഏറ്റവും കൂടുതൽ ആളുകൾ അന്വേഷിക്കുന്ന, ഏറ്റവും കൂടുതൽ ആളുകൾ വളർത്താൻ ആഗ്രഹിക്കുന്ന ഈ കോഴികളെ, അതുപോലെ തന്നെ കൂടുതൽ പ്രൊഡക്ഷനുള്ള, ഏറ്റവും നല്ല ഹെൽത്തി ആയിട്ട് നല്ല രോഗപ്രതിരോധ ശേഷിയുള്ള കോഴികളെ ആയിരിക്കണം തിരഞ്ഞെടുക്കേണ്ടത്. കാരണം അത് ഒരാൾക്ക് കൊടുത്തു കഴിയുമ്പോൾ അവർക്ക് പ്രയോജനം ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് അധികമായിട്ട് വിറ്റ് പോകണമെങ്കിൽ അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ അതിന് മാർക്കറ്റ് മൂവിങ് ഉള്ള, അതായത് മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ നമുക്ക് ആളുകൾ അന്വേഷിക്കുന്ന സാധനം വേണം നമ്മൾ ഉണ്ടാക്കിയെടുക്കാൻ. അതുപോലെ തന്നെ നമ്മൾ മുട്ട പർപ്പസിനാണെങ്കിൽ നമ്മൾ ചെയ്യേണ്ടതാണ്, മുട്ട പർപ്പസിനാണെങ്കിൽ നമുക്ക് ഏറ്റവും കൂടുതൽ പ്രൊഡക്ഷൻ കപ്പാസിറ്റി ഉള്ള, എന്നാൽ നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും വളർത്താൻ കഴിയണം. ഫ്ലെക്സിബിളായിട്ട് വളർത്താൻ കഴിയണം. ഫ്ലെക്സിബിളായിട്ട് വളർത്താൻ കഴിയുമ്പോൾ നമുക്ക് കോഴികൾക്ക് കൊടുക്കുന്ന തീറ്റ അത് ഏത് രീതിയിലുള്ള തീറ്റ കൊടുത്താലും നമുക്ക് പ്രയോജനം ചെയ്യണം. അല്ലെങ്കിൽ നമ്മളൊരു സമീകൃത ആഹാരം കൊടുക്കുന്നു, നമ്മൾ പാക്കറ്റ് തീറ്റ തന്നെ കൊടുക്കുന്നു എന്ന് കരുതുക. ആ പാക്കറ്റ് തീറ്റ കൊടുക്കുമ്പോൾ അത് നമ്മൾ കൊടുക്കുന്ന തീറ്റയ്ക്ക് അനുസൃതമായിട്ടുള്ള പ്രൊഡക്ഷൻ നമുക്ക് കിട്ടണം. അത് നമുക്ക് ഒരു അത്യാവശ്യം നമുക്ക് കുറച്ചധികം നാൾ, നമുക്ക് 2 വർഷമെങ്കിലും അല്ലെങ്കിൽ 1.5 വർഷമെങ്കിലും നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് പ്രൊഡക്ഷൻ കിട്ടണം. നല്ല ഹെൽത്തി ആയിട്ടുള്ള കോഴികളായിരിക്കണം, നല്ല രീതിയിൽ നമുക്ക് മാനേജ് ചെയ്യാൻ കഴിയുന്ന കോഴികളായിരിക്കണം. ഇതൊക്കെ ആയിരിക്കണം അതിൻ്റെ ഒരു മാനദണ്ഡം, നമ്മൾ കോഴികളെ തിരഞ്ഞെടുക്കുമ്പോൾ ഉണ്ടാവേണ്ട മാനദണ്ഡം. ഇറച്ചിക്കോഴികളാണെങ്കിൽ എന്താണ്? ഇറച്ചിക്കോഴികളാണെങ്കിൽ പെട്ടെന്ന് നമുക്കതിന് പ്രോഗ്രസ്, മീറ്റ് പർപ്പസ് പെട്ടെന്ന് ഉണ്ടാവണം, അതിന് രോഗപ്രതിരോധ ശേഷി കൂടണം, ആളുകൾക്ക് നല്ല രുചികരമായിട്ടുള്ളൊരു മീറ്റ് ലഭ്യമാകുന്ന തരത്തിലുള്ള കോഴികളാണ്. അതിന് ഇപ്പോൾ നമ്മൾ സാധാരണ കോബിൻ്റെ വെറൈറ്റിയിൽപ്പെട്ട കോബ് ഒരുപാട് ആളുകൾ ചെയ്യുന്നുണ്ട്. വെങ്കടേശ്വരയുടെ വെൻകോബ് എന്ന് പറയുന്ന ആ കമ്പനി, അതുപോലെ തന്നെ സുരഭി, അതുപോലെ ശബരി തുടങ്ങിയ ഒരുപാട് ബ്രീഡുകൾ, ഒരുപാട് ബ്രീഡുകൾ നമുക്ക് ലഭ്യമാണ്. അങ്ങനെയുള്ള കാറ്റഗറിയിൽപ്പെട്ട കോഴികൾ നമുക്ക് തിരഞ്ഞ് കണ്ടുപിടിക്കുക എന്ന് പറയുമ്പോൾ വളരെയധികം ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മൾ കോഴികളെ കണ്ടെത്തുക. നമുക്ക് ധാരാളം മുട്ടക്കോഴി വിഭാഗത്തിൽ ഒരുപാട് കോഴികൾ നമുക്ക് അവൈലബിൾ ആണ്. ഒന്ന് നമ്മുടെ ഗ്രാമപ്രിയ, ഗ്രാമശ്രീ, അതുപോലെ കൈരളി, ഗിരിരാജ, അതുപോലെയുള്ള നമ്മുടെ വീട്ടുവളപ്പിലെ കോഴികൾ എന്നറിയപ്പെടുന്ന കോഴികൾ. വീട്ടുവളപ്പിലെ കോഴികൾ എന്നറിയപ്പെടുന്ന ഈ കോഴികളെ നമുക്ക് ഏത് രീതിയിലും വളർത്താം, ഫ്ലെക്സിബിളായിട്ട് വളർത്താം, എങ്ങനെ വേണമെങ്കിലും നമുക്കിതിനെ മാനേജ് ചെയ്യാം. അതാണ് ഈ കോഴികളുടെ ഏറ്റവും വലിയ പ്രത്യേകത. അതിന് പ്രൊഡക്ഷൻ ലെവൽ വരുന്നത് നമുക്ക് ഏകദേശം 200 മുട്ടകൾ പെർ ഇയർ, ഒരു വർഷം 200 മുട്ടകൾ എന്ന കണക്കായിരിക്കും അതിന് പ്രധാനമായിട്ടും നമുക്ക്. അത് ചിലപ്പോൾ തീറ്റയുടെ ലഭ്യതയും നമ്മൾ കൊടുക്കുന്ന തീറ്റയുടെ ക്വാളിറ്റിയും വെച്ചിട്ട് നമ്മൾ ചിലപ്പോൾ 180 വരെ ആകാൻ സാധ്യതയുണ്ട്, കുറഞ്ഞ് വരാൻ സാധ്യതയുണ്ട്. എങ്കിൽ 180 താഴോട്ട് എന്തായാലും അത് ഉണ്ടാവില്ല, 180 എന്തായാലും കിട്ടും. പക്ഷേ ഈ കോഴികൾക്ക് നമുക്ക് അങ്ങനെയുള്ള കോഴികളെ വളർത്തിയാൽ എന്താണ് ലാഭമെന്ന് ചോദിച്ചാൽ നമുക്കതിനെ അഴിച്ചുവിട്ടോ കെട്ടിയിട്ടോ എങ്ങനെ വേണമെങ്കിലും വളർത്തുകയും ചെയ്യാം. ഇതിന് നമ്മുടെ മീൻ വേസ്റ്റുകളോ പച്ചക്കറി വേസ്റ്റുകളോ നമ്മുടെ അടുക്കള വേസ്റ്റുകളോ ഒക്കെ കൊടുത്ത് നമുക്കിതിനെ വളർത്താൻ കഴിയും. ആ ഒരു തീറ്റ കൊടുക്കുന്നതിനനുസരിച്ച് നമ്മുടെ കയ്യിൽ നിന്നും ചിലവാകുന്ന ആ ഒരു തീറ്റയുടെ ക്വാളിറ്റിയും തീറ്റയുടെ ഗുണവും അനുസരിച്ച് അത് മുട്ട കറക്റ്റായിട്ട് കിട്ടുകയും ചെയ്യും.
അങ്ങനെയുള്ള കോഴികളെ നമുക്ക് ധാരാളമായിട്ട് വളർത്താം. അതിന് നമുക്ക് അല്പം അധികം സ്ഥലം, ഇതിനെ അഴിച്ചുവിട്ടൊന്ന് വളർത്താനുള്ള സ്ഥലം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് വളരെയധികം ലാഭത്തിൽ വളർത്താൻ കഴിയുന്ന കോഴികളാണ് ഗ്രാമപ്രിയ, ഗ്രാമശ്രീ, കൈരളി, ഗിരിരാജ തുടങ്ങിയ കോഴികൾ. അതിൻ്റെ അത്യാവശ്യം വലിയ മുട്ടയുമാണ്, നമുക്ക് നല്ല ഒരു വിലയും കിട്ടുന്ന മുട്ടയാണ്, നാടൻ ഗണത്തിൽപ്പെടുന്ന മുട്ടകളാണ്. പിന്നെ നമുക്കുള്ള ഹൈബ്രിഡ് കോഴികളാണ്. ഹൈബ്രിഡ് കോഴികൾ എന്ന് പറഞ്ഞാൽ നമ്മളെ ഇൻഡു ബ്രൗൺ, അതുപോലെ BB380, ഹൈലൈൻ, അതുപോലെയുള്ള കോഴികൾ. ഈ കോഴികളെ നമ്മൾ പ്രത്യേക ഒരു പ്രതലത്തിൽ നമ്മൾ അടച്ചിട്ട് കെട്ടിയിട്ട് വളർത്തുന്നതായിരിക്കും ഏറ്റവും ഉത്തമം. അതിനെ അഴിച്ചുവിട്ട് വളർത്തുക എന്ന് പറയുമ്പോൾ ഒരു ബിസിനസ് എന്ന നിലയിൽ അത് പ്രാക്ടിക്കലല്ല. കാരണം ഒരു ബിസിനസ്സായിട്ട് നമ്മൾ ചെയ്യുമ്പോൾ അതിന് മാക്സിമം അതിനകത്തുനിന്ന് ഏൺ ചെയ്യണം, ആ ഒരു ലെവലിലായിരിക്കും നമ്മൾ അതിന് വളർത്തുക. അപ്പോൾ നമ്മൾ മാക്സിമം ഏൺ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിനകത്തു നിന്നുള്ള ഔട്ട്പുട്ട്, നമ്മൾ മുട്ട എന്ന് പറയുന്ന ഈ ഒരു ഔട്ട്പുട്ട്, എൻ്റെ പ്രോഡക്റ്റ് മാക്സിമം നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ അതിന് മതിയായിട്ടുള്ളൊരു സിറ്റുവേഷനിൽ നമ്മൾ അതിനെ വളർത്തണം. അതാണ് നമ്മൾ അഴിച്ചുവിട്ട് വളർത്തിയാൽ മുട്ട ഇടില്ല എന്നല്ല ഈ പറയുന്നത്. അഴിച്ചുവിട്ട് വളർത്തിയാൽ മുട്ട ഇടും. നമുക്ക് ഇതിന് ഒരു പ്രൊഡക്ഷൻ റേഞ്ച് പറയുന്നത് ഒരു വർഷം 300 മുട്ട എന്നതാണ് ഈ കോഴികളുടെ എല്ലാം ഒരു പ്രൊഡക്ഷൻ റേഞ്ച് പറയുന്നത്. ഈ 300 മുട്ട എന്ന് പറയുമ്പോൾ അതിൻ്റെ പ്രത്യേകമായിട്ടുള്ള സിസ്റ്റത്തിൽ വളർത്തിയാൽ മാത്രമേ ഈ 300 മുട്ട കിട്ടൂ. അതായത് ഒന്നുകിൽ കേജിലിട്ട് അതിനെ വളർത്തണം, അല്ലെങ്കിൽ അതിനെ ലിറ്ററിൽ അടച്ചിട്ട മുറിയിൽ അടച്ചിട്ട ഒരു പ്രതലത്തിൽ അതിന് പുറത്തേക്ക് മറ്റൊന്നും ഒരു സാഹചര്യത്തിലും പുറത്തേക്ക് വിടാതെ നമ്മൾ കൃത്യമായിട്ടുള്ള ഒരു സമീകൃത ആഹാരം, കൃത്യമായിട്ടുള്ള ഒരു പാക്കറ്റ് തീറ്റ, സമീകൃത ആഹാരം നമ്മൾ പാക്കറ്റായിട്ട് വാങ്ങിക്കുന്ന എല്ലാം അതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. ആ തീറ്റ വാങ്ങിച്ച് നമ്മൾ കൊടുത്ത് വളർത്തുന്ന കോഴികളെ, അങ്ങനെ കൊടുക്കുന്ന കോഴികൾക്കാണ് ശരിയായിട്ടും ഈ 290, 300 ആ റേഞ്ചിൽ നമുക്ക് മുട്ട കിട്ടുക. അതിനെ അഴിച്ചുവിട്ട് വളർത്തിയാൽ എന്താണ് സംഭവിക്കുക? അഴിച്ചുവിട്ട് വളർത്തിയാൽ ഈ ഒരു റേഞ്ച് കുറയും, 200 വരെ ആകാം. കാരണം നമ്മൾ കൊടുക്കുന്ന തീറ്റയും ധാരാളമായിട്ട് തീറ്റ. നമ്മൾ ഈ കോഴി അടച്ചുവിട്ട് വളർത്തുമ്പോൾ നമ്മൾ പ്രത്യേക റേഷനാണ് കൊടുക്കുന്നത്, ഒരു പ്രത്യേക ഡയറ്റ് കീപ്പ് ചെയ്യും. അതിന് ഇത്ര ഗ്രാം മാത്രമേ തീറ്റ അതിന് കൊടുക്കൂ. അതിന് ഓവറായിട്ട് നമ്മൾ തീറ്റ കൊടുക്കാറില്ല. ഓവറായിട്ട് തീറ്റ കൊടുക്കാതെ വരുമ്പോൾ അതിന് കറക്റ്റായിട്ടുള്ള ഒരു വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യുകയും ഓവറായിട്ട് വെയിറ്റ് വരാതിരിക്കുകയും അതിന് കിട്ടേണ്ട മിനറൽസും വിറ്റാമിൻസും എല്ലാം ആ ഒരു തീറ്റയിലൂടെ ലഭ്യമാവുകയും ചെയ്യും. അപ്പോൾ അതിൻ്റെ പ്രൊഡക്ഷൻ കണ്ടിന്യൂസ് ആയിട്ട് കിട്ടുകയും ചെയ്യും. അതിന് മറ്റ് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാൻ സാധിക്കില്ല. പക്ഷേ അഴിച്ചുവിട്ട് വളർത്തുമ്പോൾ അങ്ങനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. ഇതിന് കാണുന്നിടത്തുനിന്നെല്ലാം ഇത് ആഹാരം കഴിക്കും, എന്തൊക്കെ സാധനം കിട്ടുമോ അതെല്ലാം കഴിക്കും, കൂട്ടത്തിൽ നമ്മൾ കൊടുക്കുന്നത് കഴിക്കും. എല്ലാം കൊടുത്തു കഴിയുമ്പോൾ ഇതിനകത്ത് ശരിയായിട്ടും അതിൻ്റെ ഫാറ്റ് കൂടി, അതിൽ ശരിയായിട്ടും അതിൻ്റെ മീറ്റ് ശരിയായിട്ടും വെയിറ്റ് കൂടുതൽ വയ്ക്കുകയും അതിന് മുട്ട പ്രൊഡക്ഷൻ ഡ്രോപ്പ് ആവുകയും അത് കൂടുതൽ നമുക്ക് ലോസ് ഉണ്ടാക്കി തരാൻ സാധ്യതയുമുണ്ട്. കാരണം ബൾക്കായിട്ട് ചെയ്യുമ്പോൾ നമുക്ക് അങ്ങനെ ചെയ്യാം. ബൾക്കായിട്ട് ചെയ്യുമ്പോൾ അഴിച്ചുവിട്ട് വളർത്തുകയാണെങ്കിൽ നമുക്ക് ഈ കോഴികൾക്കെല്ലാം ഇൻഡു ബ്രൗൺ അല്ലെങ്കിൽ BB380, ഹൈലൈൻ കോഴികളെ നമ്മൾ അഴിച്ചുവിട്ട് വളർത്തി കഴിഞ്ഞാൽ ഉള്ള അഡ്വാൻറ്റേജ് നമുക്ക് അല്പം മുട്ട കുറയും എന്ന ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. പക്ഷേ നമുക്ക് തീറ്റച്ചെലവ് വളരെയധികം ലാഭിച്ച് നമുക്ക് വളർത്താം. നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ഗിരിരാജനും ഗ്രാമപ്രിയയ്ക്കും ഒക്കെ കൊടുക്കുന്നത് പോലെയുള്ള പച്ചക്കറി വേസ്റ്റും അതുപോലുള്ള വേസ്റ്റുകളും നമ്മുടെ വീട്ടിലുള്ള മറ്റ് ചെതിലുകളും പുഴുക്കളും ഒക്കെ തിന്ന് ഇത് വളർന്നോളും. നമ്മൾ ഏതെങ്കിലും ഒരു സമയത്ത് നമുക്ക് എന്തെങ്കിലും ഒന്ന് ഇട്ട് കൊടുത്താൽ മാത്രം മതിയാകും. ഇത് നന്നായിട്ടത് നടന്ന് ആഹാരം കഴിച്ചോളും. നമുക്ക് അത്രയും സ്ഥലം വേണം എന്ന് മാത്രം. ഇതിനെ നന്നായിട്ട് അഴിച്ചുവിട്ട് വളർത്താനുള്ള സ്ഥലം വേണം. മറ്റ് പട്ടികളുടെ ശല്യങ്ങളൊന്നും ഉണ്ടാവാൻ പാടില്ല. ഇങ്ങനെ കുറച്ച് നിബന്ധനകൾ നമ്മൾ പ്രത്യക്ഷത്തിൽ കാണുന്ന ചില അപകടങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും അങ്ങനെയും നമുക്ക് വളർത്താം. അപ്പം നിങ്ങളാണ് തീരുമാനിക്കേണ്ടത് നിങ്ങൾ ഏത് രീതിയിലുള്ള കോഴികളെ വെറുക്കണം, ഞാൻ ഏത് രീതിയിലാണ് കോഴികളെ വളർത്താൻ ആഗ്രഹിക്കുന്നത്, ഏത് തരത്തിലുള്ള കോഴികളെ നമ്മൾ എടുക്കുക തുടങ്ങിയ കാര്യങ്ങളെല്ലാം നമ്മൾ പ്രധാനമായിട്ടും ചിന്തിക്കണം. എഗ്ഗർ നഴ്സറിക്കാരാണെങ്കിൽ നിങ്ങൾ കുഞ്ഞുങ്ങളെ എടുക്കുക. കുഞ്ഞുങ്ങളെ എടുക്കുമ്പോൾ പ്രധാനമായിട്ടും അതിന് മറ്റൊന്നും നോക്കാനില്ല. അതുപോലെ തന്നെ നിങ്ങൾ മുട്ട പർപ്പസിനായിട്ട് മുട്ട കോഴികളെ വാങ്ങുകയാണെന്ന് കൂട്ടിക്കോളൂ. പ്രധാനമായിട്ടും ഒരു കാര്യം വിട്ടുപോയി. നിങ്ങൾ മുട്ട പർപ്പസിന് കോഴികളെ വാങ്ങുമ്പോൾ നിർബന്ധമായിട്ട് നിങ്ങൾ നോക്കേണ്ടത് മറ്റൊരു കാര്യമാണ്, വാക്സിനേഷൻ നിർബന്ധമായിട്ടും ഫോളോ ചെയ്യുക. വാക്സിനേഷൻ ഫോളോ ചെയ്യാതെ ഒരു കോഴികളെയും വളർത്തരുത്. ഇപ്പോൾ തന്നെ കണ്ടില്ലേ നമ്മളിപ്പോൾ പക്ഷിപ്പനിയുടെ ഒരു വിഷയം വന്നത്. ഇതുപോലുള്ള മാരകമായ അസുഖങ്ങൾ ധാരാളമുണ്ട്. അത് CRD ഒരു മാരകമായ അസുഖമാണ്. അതുപോലെ തന്നെ ഇൻഫെഷ്യസ് ബർസൽ IBD ഒരു മാരകമായ അസുഖമാണ്. അതുപോലെ തന്നെ കോഴി വസന്ത വഴക്ക് മാരകമായ അസുഖമാണ്. ഇതുപോലുള്ള അസുഖങ്ങൾ പടർന്നു പിടിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു രക്ഷയും നിയന്ത്രിക്കാൻ യാതൊരു ഒരു കാരണവശാലും സാധിക്കില്ല. അപ്പോൾ അതിന് ഒരു ഇമ്മ്യൂണൽ പവർ, അതായത് രോഗപ്രതിരോധ ശേഷി കൂട്ടുവാൻ വേണ്ടിയിട്ടും ഇത്തരം പർട്ടിക്കുലർ വൈറസുകൾ ഈ കോഴിയെ പിടിക്കാതിരിക്കുവാനും നമ്മൾ നിർബന്ധമായിട്ടും വാക്സിനേഷൻ നിർബന്ധമായിട്ടും ഫോളോ ചെയ്യണം. ആ വാക്സിനേഷൻ കഴിഞ്ഞ കോഴികളെ മാത്രമേ എടുക്കാവൂ. അതിന് നിങ്ങൾ നിർബന്ധമായിട്ടും അത് എത്ര സൗഹൃദത്തിൻ്റെ പുറത്താണെങ്കിലും ഏതൊക്കെ സാഹചര്യത്തിൻ്റെ പുറത്താണെങ്കിലും നിങ്ങൾ ഒരു കാരണവശാലും വാക്സിനേഷൻ ചെയ്യാത്ത കോഴികളെ വാങ്ങി വളർത്തുകയും ചെയ്യരുത്. നിങ്ങൾ ചെറുത് വാങ്ങിച്ച് വളർത്തുകയാണെങ്കിൽ നിർബന്ധമായിട്ടും നിങ്ങൾ ആ ഒരു വാക്സിനേഷൻ എന്ന് പറയുന്ന ആ ഒരു പ്രോസസ്സിനോട് തീർച്ചയായിട്ടും നിങ്ങൾ കൃത്യമായിട്ട് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ അത് ചെയ്യാതിരിക്കുക എന്ന് പറയുന്ന അതിനൊരു കോംപ്രമൈസ് ചെയ്യുക എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് അംഗീകരിക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല. എഗ്ഗർ നഴ്സറിക്കാർ ഞാൻ പറഞ്ഞു
എഗർ നഴ്സറിക്കാർ കോഴികളെ എടുക്കുമ്പോൾ നിങ്ങൾ നിർബന്ധമായിട്ടും ഇതുപോലെ തന്നെ നിങ്ങൾ മാർക്കറ്റിൽ ഏത് കോഴികൾക്കാണോ കൂടുതൽ ഡിമാൻഡ് ഉള്ളത് ആ കോഴികളെ നിങ്ങൾ ഒരു ദിവസം പ്രായമായ കോഴികളെ മാത്രമേ നിങ്ങൾക്ക് കിട്ടൂ. അങ്ങനെ കോഴികളെ വാങ്ങിയിട്ട് അതിൻ്റെ മെയിലും ഫീമെയിലും തിരിഞ്ഞതാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ നിങ്ങൾ മെയിലും ഫീമെയിലും തിരിയാത്തതാണെങ്കിൽ നിങ്ങൾക്ക് മെയിലും ഫീമെയിലും തിരിച്ചെടുക്കാനുള്ള ടിപ്പൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ ആ കോഴികളെ ബ്രൂഡ് ചെയ്ത് നന്നായിട്ട് വളർത്തി ഫുൾ വാക്സിനേറ്റഡ് ആയിട്ടുള്ള നിങ്ങൾക്ക് കോഴികളെ നിങ്ങൾക്ക് കൊടുക്കാം. ഇതൊക്കെയാണ് നമ്മൾ കോഴികളെ വാങ്ങുമ്പോൾ, കോഴികളെ തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ ഈ ഗ്രാമപ്രിയ, ഗ്രാമശ്രീ, അതുല്യ, കൈരളി തുടങ്ങിയ കോഴികൾ നമുക്ക് വർഷത്തിൽ 200 മുട്ട വരെ നമുക്ക് കിട്ടുന്ന കോഴികളാണ്. നമ്മൾ സാധാരണഗതിയിൽ നല്ല ഫുഡ് കൊടുത്ത് നല്ല മാനേജ്മെൻറ്റിൽ തന്നെ സംരക്ഷിച്ചാൽ തീർച്ചയായിട്ടും 200 മുട്ട വരെ കിട്ടും. അതുപോലെ തന്നെ ഹൈബ്രിഡ് കോഴികൾ VV3T, ഇൻഡുബ്രോൺ, ഹൈലൈൻ തുടങ്ങിയ കോഴികൾ നമുക്ക് 300 മുട്ട വരെ ഒരു വർഷത്തിൽ ലഭ്യമാകുന്ന കോഴികളാണ്. അപ്പോൾ നിങ്ങൾക്ക് തീരുമാനിക്കാം. നിങ്ങൾ ചാത്തൻ കോഴികളെ മാക്സിമം എടുക്കാതിരിക്കുക. ഈ തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന കോഴികൾ, അത് പാലക്കാടൻ നാടൻ, അതൊക്കെ ചാത്തൻ സാധനങ്ങളാണ്. അതിനൊക്കെ വിട്ട് വളർത്തി കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് വലിയ പണിയും കിട്ടും. അപ്പോൾ അത്തരം നമ്മൾ ക്വാളിറ്റി ഇല്ലാത്ത അല്ലെങ്കിൽ ചാത്തൻ സാധനങ്ങളൊന്നും വാങ്ങി വളർത്താതിരിക്കുക. മെയിനായിട്ട് തമിഴിൻ്റെ ഈ കൊട്ടയെ കൊണ്ടുവരുന്ന കോഴികളെയൊന്നും വാങ്ങി നമ്മുടെ നല്ല കോഴികളുടെ കൂടെ ഒന്നും ഇടാതിരിക്കുക. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയും. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. നമുക്ക് നാളെ കോഴികളുടെ പരിചരണമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. കുഞ്ഞുങ്ങളെ എടുത്തതിന് ശേഷം എന്തൊക്കെ ചെയ്യണം എന്നൊക്കെ നാളെ നമുക്ക് ബ്രൂഡിങ് സെറ്റ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് നാളെ സംസാരിക്കാം. ഏതായാലും വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. സീ യു അഗെയിൻ.